വ്യത്യസ്തമായൊരു വിഭവമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി തയ്യാറാക്കുന്നത്. ഇത് വളരെ വ്യത്യസ്തം എന്ന് പറയുമ്പോഴത്തേനും ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ല, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ വെറും 4 ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് ഞാൻ ഇത് തയ്യാറാക്കുന്നത്. ഇത് നാച്ചുറലി ബ്രേക്ക്ഫാസ്റ്റിന് ഈവൻ ലഞ്ചിന് യൂസ് ചെയ്യാം. ഈ 4 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ എന്ന് കരുതിയിട്ട് വിഷമിക്കല്ല. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇത് ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മേക്കിങ്ങിലോട്ട് കിടക്കും. വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ ഏകദേശം 4 വലിയ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളവണം. അപ്പോൾ നമുക്ക് ഈ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പച്ചരി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ പച്ചരിയോടൊപ്പം തന്നെ ഉഴുന്നും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കിടന്നിട്ടാണ് നന്നായിട്ട് വേഗണം. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ച് കുഴഞ്ഞ ഒരു രൂപത്തിലാണ് നമുക്കത് വേണമെങ്കിൽ. അപ്പോൾ പിന്നെ നമുക്ക് അതിന് ടെൻഷനൊന്നും ഡയറക്റ്റായിട്ട് തന്നെ രണ്ട് പാനിലോട്ട് ഇടുക, നന്നായിട്ട് വേവിക്കുക, എന്നിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ എന്നിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. നമുക്ക് പെട്ടെന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ് ഈ ഉഴുന്നു ചോറ്. ഇത് ആക്ച്വലി ട്രിവാൻഡ്രം സൈഡിലാണ് ഈ ഡിഷ് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. ബിക്കോസ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ ട്രിവാൻഡ്രം എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റ് ഈ തമിഴ്നാടുമായിട്ട് കുറച്ച് റിലേറ്റഡാണ്, അടുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണ് ഉഴുന്നു ചോറ് ഡിഷ് ട്രിവാൻഡ്രംകാർക്ക് വളരെ ഫേമസ് ആണ്. ഇത് മുമ്പുള്ള ഒരു ഡിഷാണ്. ഇപ്പോഴുള്ള ജനറേഷൻസിന് പലർക്കും അറിയില്ല ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്. ഒരു ഡിഷ് പേര് പോലും കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കുമായിട്ട് ഞാൻ ഈ റെസിപ്പി ഷെയർ ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും ഫ്രണ്ട്സ്, നമ്മുടെ ഉഴുന്നു ചോറ് ഇപ്പം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നന്നായിട്ട് ഇത് തിളച്ച് ഒരു കുഴഞ്ഞ രൂപത്തിലാകണം. ഇത് നോർമലി കുക്കറിൽ ചെയ്യാം. കുക്കറിൽ ചെയ്യുവാണെങ്കിൽ 2 വിസിൽ മതിയാവും. 2 വിസിൽ വെച്ച് കേട്ടതിന് ശേഷം ഓഫ് ചെയ്ത് വയ്ക്കുക. ഓഫ് ചെയ്ത് അതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് ഒരു തവി, അതായത് നല്ലൊരു തവി എടുത്തിട്ട് നന്നായിട്ട് ഉടയ്ക്കുക. ഈ കുഴഞ്ഞിരിക്കുന്ന നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. ഇപ്പോൾ ഒരു ഓപ്പൺഡ് പാൻ ആണെങ്കിൽ ഒരു 20 മിനിറ്റ്സ് മതിയാവും. നമ്മൾ കുതിർത്തിട്ട് ചെയ്യുവാണെങ്കിൽ 20 മിനിറ്റ്സ് കൊണ്ട് അത് റെഡിയായി കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഉഴുന്നു ചോറ് ഞാൻ നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്തിരിക്കുന്ന ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ തവി വെച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ ഇത് ഒന്ന് തണുത്തതിന് ശേഷം ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട്, അല്ലെങ്കിൽ മത്തെന്ന് പറഞ്ഞൊരു സാധനമുണ്ട് തടിയിൽ തന്നെ, ഈ വെണ്ണയൊക്കെ കടയിൽ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി എത്തും. ഇപ്പം ഇത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. ഇപ്പം ഉടയ്ക്കാതെ നിങ്ങൾക്ക് ചെയ്യാം. അതായത് വെന്ത് കുഴഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേജിൽ തന്നെ നിങ്ങൾക്ക് അത് റെഡിയാക്കാം. ഇപ്പം ഉടയ്ക്കണമെന്ന് ഓപ്ഷനിലാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇപ്പോൾ അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെയ്യ്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു വലിയ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുക. ഈ നെയ്യ് ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ആ ഉഴുന്നിൻ്റെയും നെയ്യിൻ്റെ ഒരു സ്മെല്ല് വരുന്നത്. അപ്പോൾ ഇതിലിനി വേറെ ചേരുവകളൊന്നും ചേർക്കണ്ട. ഇതിങ്ങനെ തന്നെ നമുക്ക് ചൂടാറിയതിന് ശേഷം സെർവ് ചെയ്യാം. പിന്നെ
ഇതിൽ രണ്ടാമതൊരു കാര്യം പറയുകയാണെങ്കിൽ നമുക്കിതിലൊരു വറവലിടണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ കടുക് താളിച്ചിടുന്നുണ്ടെങ്കിൽ കടുക്, ഉഴുന്ന്, കറിവേപ്പില, വറ്റൽമുളക് ഇത് മൂന്നും കൂടി താളിച്ചിടാം. പ്ലസ് അതിൻ്റെ കൂടെ വേണമെങ്കിൽ ചെറിയ ഉള്ളി അതിൻ്റെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് താളിച്ചിടാം. ഫ്രണ്ട്സ്, നമ്മുടെ ഉഴുന്ന് ചോറ് ഞാനിപ്പോൾ ഒരു ബൗളിലോട്ട് സെർവ് ചെയ്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് തണുക്കട്ടെ, ചൂടോടുകൂടി കഴിക്കാം. നന്നായിട്ട് തണുത്ത് കഴിച്ചാൽ കുറച്ചുകൂടി ഒരു ഉറപ്പുണ്ടാവും. അപ്പോൾ ഇതിന് ഞാനിനി ഒരു അല്പം മുകളിലോട്ട് കുറച്ച് നെയ്യ് കൂടി വയ്ക്കുകയാണ്, ഒരു ഗാർണിഷിങ് പോലെ. ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ നിങ്ങൾക്ക് കടുക് താളിക്കാം ഇതിൻ്റെ ഒപ്പം. ഇനി ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് ഇതിൻ്റെ കൂടെ കഴിക്കുന്ന സൈഡ് ഡിഷിൻ്റെ കാര്യത്തിലാണ്. സൈഡ് ഡിഷ് ഇതിൻ്റെ കൂടെ വളരെ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിന് വേറെ സൈഡ് ഡിഷുകളൊന്നും തന്നെ അത്ര എനിക്ക് സ്യൂട്ടബിളായിട്ട് തോന്നിയിട്ടില്ല. ഇതിന് നോർമലി ഉഴുന്ന് ചോറിനോട് സൈഡ് ഡിഷായിട്ട് കൊടുക്കുന്നത് നമ്മൾ തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങാ ചമ്മന്തി കല്ലിലരച്ചത്. അതായത് ഇപ്പോഴത്തെ കാലത്ത് മിക്സിയിൽ അരയ്ക്കുന്നുണ്ട്, അത് മതിയാവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ലൂസായിട്ടുള്ളതല്ല, നമ്മൾ ഉരുട്ടിയെടുക്കുന്ന തേങ്ങാ ചമ്മന്തി. അത് ഞാൻ കല്ലിലരച്ചതെന്ന് പറഞ്ഞു. ആ ഉരുട്ടിയെടുത്ത കറിവേപ്പിലയും ചേർത്ത് ഉരുട്ടിയെടുത്ത തേങ്ങാ ചമ്മന്തിയാണ് ഇതിൻ്റെ സൈഡ് ഡിഷ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല. ഇതിന് രണ്ടും ചേർത്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ശരിക്കും സത്യം പറഞ്ഞാൽ ഉണ്ടാക്കി കഴിച്ച് ഒരു തവണ നോക്കുക അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്. നമ്മളിപ്പോൾ വളരെ മിനിമം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്, പക്ഷേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. പിന്നെ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷ് വയ്ക്കുന്നത് പപ്പടം, പിന്നെ ഈ 3 കാര്യങ്ങൾ. നെയ്യ് നമ്മൾ കഴിക്കാൻ നേരത്തെ അതിൻ്റെ മുകളിൽ ഇച്ചിരി നെയ്യ് ഒഴിച്ച് കഴിക്കും, പ്ലസ് തേങ്ങാ ചമ്മന്തി, പപ്പടം. ഇത് 3ഉമാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് യൂസ് ചെയ്യുന്നത് ഉഴുന്ന് ചോറെന്ന രീതിയിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഈ ഉഴുന്ന് ചോറ് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ്, സജഷൻസ് എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ എൻ്റെ ചാനൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കമൻസും നിങ്ങൾ പറയുക. സോ താങ്ക്സ് ഫോർ വാച്ചിങ്.